ജെന്റിൽമെൻസ് ഗെയിം എന്നാണ് ക്രിക്കറ്റിനെ പറയുന്നതെങ്കിലും പല താരങ്ങളുടെയും ടെറർ മൂഡ് നമ്മൾ എത്രയോ തവണ കളിക്കളത്തിൽ കണ്ടിരിക്കുന്നു. ഏറെ നാളുകൾക്ക് ശേഷം ക്രിക്കറ്റ് മൈതാനത്ത് ഉരസിയത് മുൻ താരങ്ങളായ ശ്രീശാന്തും ഗൗതം ഗംഭീറുമായിരുന്നു. ലെജൻഡ്സ് ലീഗ് ക്രിക്കറ്റിനിടെയായിരുന്നു സംഭവം. ഗുജറാത്ത് ജയൻസും ഇന്ത്യ ക്യാപിറ്റൽസും നേർക്കുനേർ. ശ്രീശാന്തിന്റെ പന്തുകൾ തുടരെ തുടരെ ഗംഭീർ ബൗണ്ടറി കടത്തി. ഇതിനിടെയാണ് ശ്രീശാന്തും ഗംഭീറും തർക്കത്തിലേർപ്പെട്ടത്. ഗംഭീർ തന്നെ ഒത്തുകളിക്കാരനെന്ന് വിളിച്ച് അപമാനിച്ചെന്ന് ശ്രീശാന്ത് പിന്നീട് പരസ്യമായി തുറന്നടിച്ചു. അതേസമയം ഒരു മോശം വാക്കുപോലും തിരിച്ചു പറഞ്ഞില്ലെന്നും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ശ്രീശാന്ത് പറയുന്നു. അമ്പയർമാർ എത്തിയാണ് താരങ്ങളെ ശാന്തരാക്കി മടക്കിയത്. മത്സരത്തിനിടെ താരങ്ങൾ പരസ്പരം കൊമ്പുകോർക്കുന്നതും ഉരസുന്നതുമൊക്കെ ക്രിക്കറ്റിൽ ഇന്ന് പതിവാണ്. ഗൗതം ഗംഭീറും ശ്രീശാന്തും ഇത്തരം ഉരസലുകൾക്ക് പേരുകേട്ടവരുമാണ്. വാതുവെപ്പ് ആരോപണങ്ങളുടെ കളങ്കമെല്ലാം കഴുകിക്കളഞ്ഞ് വീണ്ടും ക്രിക്കറ്റിൽ സജീവമാകാൻ ശ്രമിക്കുമ്പോഴാണ് ഗംഭീറുമായുള്ള ശ്രീശാന്തിന്റെ തർക്കം വിവാദത്തിലാകുന്നത്. ഇതായപ്പോൾ ഗംഭീറിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചതിന് ശ്രീശാന്തിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ലെജൻഡ്സ് ലീഗ്. ഫിക്സ് എന്ന് വിളിച്ചുവെന്ന ആരോപണത്തിന് പിന്നാലെ ശ്രീശാന്ത് സോഷ്യൽ മീഡിയയിൽ നടത്തിയ പരാമർശങ്ങൾ പെരുമാറ്റ ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്നാണ് ലെജൻഡ്സ് ലീഗ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ താരത്തിന് നോട്ടീസും അയച്ചു കഴിഞ്ഞു. ശ്രീശാന്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ നോട്ടീസിന് മറുപടി നൽകണമെന്നാണ് ആവശ്യം. പോസ്റ്റ് ചെയ്ത വീഡിയോ നീക്കണമെന്നും നിർദ്ദേശമുണ്ട്. അല്ലെങ്കിൽ ലീഗ് അധികൃതർ നിയമ നടപടിയിലേക്ക് കടക്കും. ഇത് ചിലപ്പോൾ ലീഗിലെ ശ്രീശാന്തിന്റെ ഭാവി തുലാസിലാക്കിയേക്കും. അതേസമയം വിവാദമായ സംഭവത്തിൽ കളി നിയന്ത്രിച്ചിരുന്ന അമ്പയർമാർ ലെജൻഡ്സ് ലീഗിന് റിപ്പോർട്ട് കൈമാറി. ഇതിൽ ശ്രീശാന്തിനെ ഫിക്സ എന്ന് ഗംഭീർ വിളിച്ചതായി പരാമർശമില്ല. സംഭവം വിവാദമായതിന് പിന്നാലെ ശ്രദ്ധ കിട്ടാൻ ശ്രീശാന്ത് ശ്രമിക്കുകയാണെന്നാണ് ഗംഭീർ പ്രതികരിച്ചത്. കരിയറിലേക്ക് ഒരു റീഎൻട്രി നടത്തുന്ന ശ്രീശാന്തിനെ വിവാദങ്ങൾ പിന്നോട്ട് വലിക്കുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. വാതുവെപ്പ് കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടും ശ്രീശാന്തിന് ദേശീയ ടീമിനായി പിന്നീട് കളിക്കാൻ സാധിച്ചിട്ടില്ല. 7 വർഷത്തെ വേട്ടയാടലുകൾക്കെല്ലാം മറുപടി നൽകുകയായിരുന്നു സെക്കൻഡ് ഇന്നിംഗ്സിലൂടെ ശ്രീശാന്ത് ശ്രമിച്ചത്. രഞ്ജി ട്രോഫിയിൽ കളിച്ചെങ്കിലും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ശ്രീശാന്തിന് ഇടം ലഭിച്ചില്ല. അങ്ങനെയാണ് വിദേശ ലീഗുകളിൽ സജീവമാകാൻ തീരുമാനിച്ചതും മത്സരങ്ങളുമായി മുന്നോട്ട് പോയതും. അങ്ങനെ കരിയർ ബിൽഡ് ചെയ്യുമ്പോഴാണ് ലെജൻഡ്സ് ലീഗിൽ ഗുജറാത്ത് ജയൻസിനായി താരം കളിക്കാൻ ഇറങ്ങിയതും. സംഭവം വിവാദമായതോടെ ഗംഭീറിനെ പിന്തുണച്ച് പല മുൻ താരങ്ങളും എത്തിയെങ്കിലും ശ്രീശാന്തിന് കാര്യമായി പിന്തുണയൊന്നും ലഭിച്ചില്ലെന്ന വിമർശനവും ഒരു ഭാഗം ഉന്നയിക്കുന്നുണ്ട്. ലീഗ് അധികൃതർ ശ്രീശാന്തിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കുമോ എന്നതാണ് ഇനിയുള്ള പ്രധാന ആശങ്ക.